ഹലോ വെൽക്കം ടു ഫ്രൈസ് ആൻഡ് പൈസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ഹെൽത്തി മുറുക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ട് വീറ്റ് ഫ്ലോർ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു മുറുക്കാണ്. സോ വിതൗട്ട് എനി ഫർദർ ഡ്യൂ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. ഫസ്റ്റ് സ്റ്റെപ്പ് ഗോതമ്പാവ് സ്റ്റീം ചെയ്യണം. സോ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ട് സ്റ്റീം ചെയ്യാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ ഒരു ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കണം. ഒരു ക്ലീൻ ഡ്രൈ ക്ലോത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ 1/2 kg ഗോതമ്പാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആ സെയിം ക്ലോത്ത് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു 40 to 45 മിനിറ്റ്സ് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഒരു ലിഡ് വെച്ച് അടിച്ചു കൊടുത്തിട്ട് എന്നിട്ടൊരു 6 to 7 hours നല്ലോണം കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഇതിപ്പോൾ ഓവർനൈറ്റാണ് കൂൾ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഇതാ നല്ല ഹാർഡായിട്ടുണ്ട് മാവ്. ഇതുപോലെ നല്ല ഹാർഡായിട്ട് കിട്ടണം കേട്ടോ. ഇതിപ്പോൾ ഓരോ ചെറിയ പീസായിട്ട് ബ്രേക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു മിക്സർ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചിട്ട് എടുക്കണം കേട്ടോ. ഇതിപ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഇൻഗ്രീഡിയൻസ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉപ്പ്, ജീരകം, എള്ള്. എള്ള് ബ്ലാക്ക് ഓർ വൈറ്റ് രണ്ടിലേതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം. 1 ടേബിൾ സ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ എള്ള്, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ കായപ്പൊടി. എന്നിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കില്ലേ, അതിനേക്കാൾ കുറച്ചൊന്ന് ലൂസായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഈ ഒരു സോഫ്റ്റ്നെസ്സിൽ വേണം കുഴച്ചെടുക്കാൻ.
ഡോ ഈ യൂട്ടൻസിൽസിൽ ഫിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സേവനാഴി എന്നാണ് ഇതിൻ്റെ പേര്. എന്നിട്ട് നമുക്ക് മുറുക്കിൻ്റെ ഷേപ്പിൽ ആക്കി കൊടുക്കുക, സ്പൈറൽ ഷേപ്പിൽ. അപ്പോൾ ആ ഹാൻഡിൽ ഉണ്ടല്ലോ, അത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ മൂവ് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ സ്പൈറൽ ഷേപ്പിൽ കിട്ടും. ഡോ മൊത്തം ഇങ്ങനെ മുറുക്കിൻ്റെ ഷേപ്പിൽ ആക്കിയെടുക്കാം. അപ്പോൾ എല്ലാം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഓരോന്നായിട്ട് നല്ല ചൂട് വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ 2 സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഡെലീഷ്യസ് ആൻഡ് ക്രഞ്ചി മുറുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തി റെസിപ്പിയാണ്, ബിക്കോസ് വി ആർ യൂസിങ് വീറ്റ് ഫ്ലോർ. അതേപോലെ തന്നെ ആദ്യം എണ്ണയൊന്നും ആഡ് ചെയ്യുന്നില്ല, ഫ്രൈ ചെയ്യാൻ വേണ്ടി മാത്രമാണ് എണ്ണ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈസി റെസിപ്പിയാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് സെക്ഷനിലൊന്ന് കമൻറ്റ് ചെയ്യാം. അതേപോലെ തന്നെ റെസിപ്പി ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.